ഹായ് ഫ്രണ്ട്സ്, NBS Nature Techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തിരുവനന്തപുരം ഡിവിഷനിലെ നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ എലിഫൻ്റ് റീഹാബിലിറ്റേഷൻ സെൻ്ററിനെ കുറിച്ച് ചില കാഴ്ചകൾ കാണാം. ഇതാണ് ആനകളെ പരിപാലിക്കുന്ന സെൻ്ററിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. 8:30 മണി മുതൽ 5 മണി വരെയാണ് ഇവിടെ കയറാനുള്ള സമയമെന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ടിക്കറ്റ് എടുക്കണം. 50 രൂപയ്ക്ക് താഴെയുള്ള ടിക്കറ്റാണ് എടുക്കേണ്ടത്. പിന്നെ ഇപ്പോൾ നമുക്ക് കാണാം പുതിയ ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്. വളരെ മനോഹരമായ ബിൽഡിങ്ങുകളാണ്, നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനോടൊപ്പം നമുക്കിവിടെ താമസിച്ച് ഇതൊക്കെ ആസ്വദിക്കാനും കഴിയും. പിന്നെ നല്ലൊരു പാർക്കിംഗ് ഏരിയ ഇവിടെയുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് എൻട്രൻസ് ആണ്, കയറി വരുന്നത് ആണ് ഇപ്പോൾ കാണുന്നത്. പണികൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നത്തെ യാത്ര KSTയുടെ അധ്യാപക സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ പുതിയ ബിൽഡിംഗ് ആണ് ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്പേസാണ് ഇത്. കോട്ടൂർ ആന വളർത്തൽ കേന്ദ്രം എന്നും പറയും. ഇവിടെ വലിയ ആനകൾ മുതൽ ചെറിയ ആനകൾ വരെയുണ്ട്. ഏകദേശം 75 വയസ്സ് വരെയുള്ള ആനകൾ ഇതിനകത്തുണ്ട്. പിന്നെ കൊമ്പനാനയും പിടിയാനയും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കുകയാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഉച്ചയ്ക്ക് ആനകളെ നമുക്ക് കാണാൻ പറ്റില്ല. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ രാവിലെ വരികയാണെങ്കിൽ ഈ കുട്ടി കൊമ്പന്മാരൊക്കെ കുളിക്കുന്നതൊക്കെ ഭംഗിയായി കാണാൻ കഴിയും. ആഹാരം അവർക്ക് കൊടുക്കുന്നതും പിന്നെ അത് എന്തൊക്കെയാണ് അവർ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ അറിയാം. അതിനുശേഷം ഇവർ കാട്ടിലോട്ട് പിന്നെ നടക്കാൻ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഈ സമയങ്ങൾ നോക്കി വരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ മനോഹരമായി ഇവിടെ നമുക്ക് ചിലവഴിക്കാൻ കഴിയും. ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ കഴിയും. അപ്പോൾ കുടുംബമായിട്ട് തന്നെ ഇവിടെ വന്നാൽ 2000-നകത്തുള്ള റേറ്റ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വന്ന് താമസിച്ച് നമുക്ക് ഈ ഭംഗി ആസ്വദിക്കാനും ഇവരുടെ ജീവിത രീതി മനസ്സിലാക്കാനൊക്കെ സാധിക്കും.